കൊച്ചു സിനിമയിലൂടെ കുറച്ചധികം കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. നമസ്കാരം, ഞാൻ മുഹമ്മദ് സജീഷ്, റബേക്ക സ്റ്റീഫൻ്റെ ചതുരമുറി 6.5 ഇഞ്ച് ഡയറക്ടറാണ്. ഇന്ന് ഇതിൻ്റെ ഒരു പ്രിവ്യൂ ഇവിടെ നടന്നു. അമ്മയെ നെഞ്ചോട് ചേർത്ത പെൺമക്കൾക്ക്, അങ്ങനൊരു ടാഗ് ലൈനിലാണ് ഞാൻ ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. അമ്മയും മകളുമായിട്ടുള്ളൊരു റിലേഷൻ, വൈകാരിക ബന്ധം, അതാണ് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. ടീനേജ് കുട്ടികളിലെ ഓരോ പ്രോബ്ലംസ്, അവരും മാതാപിതാക്കളും തമ്മിലുള്ള വിഷയങ്ങൾ, അതിനെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു കൊച്ചു സിനിമയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനില്ല. ശരിക്കും സിനിമ കണ്ട് വിലയിരുത്തേണ്ട ഒരു കാര്യങ്ങളാണ്. ഒരു കൊച്ചു സിനിമയിലൂടെ കുറച്ചധികം കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു മെസ്സേജ് നൽകാൻ ശ്രമിക്കുന്നത് ഈ മക്കളുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് അവരുടെ ഫ്രണ്ട്സിലൂടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് അവരിലേക്ക് കൂടുതലായിട്ടത് കൺവീൻ ചെയ്യാൻ പറ്റുക എന്നൊരു സത്യം കൂടി ഇതിലൂടെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് എത്രമാത്രം വർക്കൗട്ടായി എന്നുള്ളത് നിങ്ങൾ കണ്ട് തീരുമാനിക്കേണ്ടതാണ്. എന്തായാലും സിനിമ 26-ാം തീയതി നെയിം സ്ട്രീം OTT പ്ലാറ്റ്ഫോമിലൂടെ വേൾഡ് പ്രീമിയർ ലോകമെമ്പാടും റിലീസ് ചെയ്യുകയാണ്. എല്ലാവരും കാണണം. എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. ഓക്കെ, നന്ദി.